मेरे नबी का है मुखड़ा, चांद भी जिस पर है शैदा, नूर मोहम्मद सल्लल्लाहु ला इलाहा इल्लल्लाह। मेरे नबी का है मुखड़ा, चांद भी जिस पर है शैदा, नूर मोहम्मद सल्लल्लाहु ला इलाहा इल्लल्लाह। आपका तैबा मिस्ल जिना और पसीना मुश्को ही ना, चांद से भी रोशन तलवाला इलाहा इल्लल्लाह। अहले मुसलमानों पर वो जुल्म तशद्दुद करते थे, शहर रब में रहते थे पर खुद की। وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة روح نبينا وحبيبنا وشفيعنا مصطفى محمد صلى الله عليه وسلم، وإلى حضرات أرواح أزواجه وذريته وأهل بيته وإخوته وأيامه كلهم أجمعين، وإلى أمراض أرواح أصحاب البدرين والمحرين والخندقين والخيبرين والتبوقين وسائر الصحابة والقرابة رضوان الله تعالى عن كل واحد منهم أجمعين، وإلى أمراض أرواح أولياء العلماء والشهداء والصديقين والصالحين. اللهم اغفر لنا واغفر لهم وارحمنا وارحمهم واجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم بارك لنا في مجلسنا هذا، اللهم بارك لنا في أمرنا هذا، اللهم بارك لنا فيما أعطيتنا وفيما رزقتنا بركة تامة كما باركت وأنعمت على عبادك الصالحين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم، واغفر لنا واغفر المذنبين وارحمنا يا راحم المساكين، وارحمنا وارحم جميع المؤمنين آمين برحمتك يا أرحم. ഖാദർ അഞ്ചിക്കട്ടെ ഇവരുടെ വേദിയിലാണ്. യു.എ. ഖാദർ നമുക്കറിയാം, നമ്മുടെ മദ്രസയുടെ ആദ്യ കാലഘട്ടത്തിൽ കാര്യദർശിയായി ഇവിടെ ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹം കഴിഞ്ഞ റമദാനിൽ ഞങ്ങൾ നിന്ന് വിട പറഞ്ഞു പോയി. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിലെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ ജലാലിയ മസ്ജിദും അതുപോലെ തന്നെ ഹയാത്തുൽ ഇസ്ലാം മദ്രസ ഇതിൻ്റെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട ജനാബ് യു.എ. ഇസ്മായിൽ ഹാജി അവറുകളാണ്. അദ്ദേഹത്തെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് കാലമായി നമ്മുടെ ഈ പള്ളിയുടെയും മദ്രസയുടെയും അധ്യക്ഷനായി സേവനം നടത്തുന്നത്. ഏതൊരു മദ്രസയുടെയോ അല്ലെങ്കിൽ പള്ളിയുടെ ഏതോ ഒരു കാര്യമാണെങ്കിലും എന്തോ ഒരു ആവശ്യമുണ്ടെങ്കിലും അദ്ദേഹത്തിനോട് പറയുമ്പോൾ അദ്ദേഹം കഴിയുന്നത്ര സഹായം ചെയ്തുകൊണ്ട് അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു തരികയാണ്. മാത്രമല്ല, ഉസ്താദുമാർക്ക് ഇവിടെ ജോലി ചെയ്യുന്ന ഉസ്താദുമാർക്ക് എന്തെങ്കിലും ഒരു കഷ്ടപ്പാടുണ്ടെങ്കിൽ വൈയക്തികമായിട്ടും വളരെ സഹായിക്കുന്ന ഒരു ആളും കൂടിയാണ്. മാത്രമല്ല, ഈ പരിപാടിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട ഒരു ആൾ കൂടിയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് കാലം ഇതിന് നേതൃത്വം വഹിക്കാൻ അല്ലാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹാജി അവരുടെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിലെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ജബ്ബാർ സഖാഫി ഉസ്താദ് അവർ. നമുക്കറിയാം,
നമ്മുടെ 3 കൊല്ലം മുമ്പ് ഇവിടെ 3-4 വർഷം ഇവിടെ ഇമാമായി ജോലി ചെയ്തിരുന്ന ആളാണ്. 2 കൊല്ലം ഞാനും അദ്ദേഹം ഒരുമിച്ച് ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. നല്ലൊരു സ്വഭാവത്തിന്റെ ആളാണ്. ഒരുപാട് ഉസ്താദന്മാർ നമ്മുടെ ഈ പള്ളിയിലേക്ക് ജോലി ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ സ്നേഹിച്ചതുപോലെ വേറെ ആരെയും സ്നേഹിച്ചതുപോലെ എനിക്ക് കാണുന്നില്ല. എന്നെ കാണുമെന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ ഇസ്മായിൽ ആജി അവർകളാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സെക്രട്ടറി മുഹമ്മദ് ആവട്ടെ, അല്ലെങ്കിൽ അബ്ബാസ് ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ആ വൈസ് പ്രസിഡന്റ് ബാവുഞ്ഞാക്കാവട്ടെ, എല്ലാ സമയത്തും കേൾക്കുമ്പോൾ നമ്മുടെ ആ ജബ്ബാർ ഉസ്താദ് എവിടെ പോയി, അല്ലെങ്കിൽ പേരറിയുന്നില്ലെങ്കിൽ ആ കണ്ണടി വെച്ച് ആ വെളുത്ത ഉസ്താദ് ഉണ്ടായല്ലോ, അദ്ദേഹം ഇപ്പൊ എവിടെ ഉണ്ട്, ഉഷാറുണ്ടാ, റാഹത്തല്ല എന്നൊക്കെ ചോദിക്കുകയും അദ്ദേഹത്തെ കുറിച്ച് വളരെ നല്ലത് പറയുകയും ചെയ്യുന്നു. എന്തേ കാരണം അദ്ദേഹം ഇവിടെ ജോലി ചെയ്യുമ്പോൾ നല്ല നിലക്ക് ആൾക്കോട് നല്ല നിലക്ക് പെരുമാറുകയും സ്നേഹിക്കുകയും ചെയ്ത കാരണം കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്നേഹം ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ജബ്ബാർ സഖാഫി ഉസ്താദ് അവരുടെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സ്വലാത്തിന് നേതൃത്വം വഹിക്കുന്നത് നമ്മുടെ 407 ജുമാ മസ്ജിദ് ഉജ്ജല ഇതിന് മുദർരിസും ഖതീബുമായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഫൈസി ഉസ്താദ് അവர்களാണ്. ഇൻഷാ അല്ലാഹ് വഅദിന്റെ അവസാന വഅദ് കഴിയുന്നതിനേക്കാൾ മുമ്പ് ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടിയിലേക്ക് എത്തിച്ചേരും. അദ്ദേഹത്തിന്റെ അഭാവത്തിലും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് അബ്ദുൽ ബാരി സാദി ഉസ്താദ് അവர்களാണ്. അദ്ദേഹത്തെ കുറിച്ച് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് തന്നെ അറിയാം. നമ്മുടെ 407 ജുമാ മസ്ജിദിൽ ഒരുപാട് കൊല്ലം ഇവിടെ ജോലി ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ 30 ചില്ലാര വർഷം ഖതീബുമായി ജോലി ചെയ്തിരുന്ന ആ മഹാന്റെ മകനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ മകനാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി സാദി ഉസ്താദ്. ഇപ്പോൾ പിലിക്കൂർ പഞ്ചള മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദിൽ ഖതീബായി ജോലി ചെയ്യുന്ന ആളാണ്. സുന്നി സംഘടനയിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ആളും കൂടിയാണ്. നല്ലൊരു അത്ഭുത പ്രാസംഗികൻ കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാലം ദീനിന്റെ ഖിദ്മത്ത് ചെയ്യാൻ അല്ലാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി സാദി ഉസ്താദ് അവരുടെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വേദിയിലില്ല, ഇൻഷാ അല്ലാഹ് വരും എന്ന് വിചാരിക്കും. നമ്മുടെ വൈസ് പ്രസിഡന്റായ ബഹുമാനപ്പെട്ട UK ഇബ്രാഹിം ഇവിടുത്തെ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിനും ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജനാബ് UK മുഹമ്മദ് നമ്മുടെ ഈ പരിപാടിയുടെ, നമ്മുടെ ഈ പള്ളിയുടെ ഒരു സെക്രട്ടറിയാണ്, കാര്യദർശിയാണ്. ഈ പരിപാടിയിലേക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട നെട്ടോട്ടമോടിയ ഒരു ആളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട UK മുഹമ്മദ് അവരുടെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് വന്നതാ ഈ നാട്ടിൽ നിന്നും പരനാട്ടിൽ നിന്നും ഈ പരിപാടിയിലേക്ക് വന്ന് ചേർന്നായിരിക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും ഉമ്മ പെങ്ങന്മാർക്കും വിദ്യാർത്ഥികൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് എന്റെ സ്വാഗതം നിർത്തുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉദ്ഘാടന ഇശാ നമസ്കാരത്തിന് ശേഷം ഉണ്ടായിരിക്കും. അതുകൊണ്ട് എല്ലാം വുളു ചെയ്തുകൊണ്ട് ജമാഅത്തിലേക്ക് എത്തിച്ചേരുക. ഇൻഷാ അല്ലാഹ് അതിന് ശേഷം ഉദ്ഘാടന വാദും അതുപോലെ തന്നെ സ്വലാത്ത് വർഷവും ഉണ്ടായിരിക്കുകയാണ്.
കല്യാണ്ടില്ലേ ഷാസിന് ഇപ്പോഴത്തെ പേരല്ലേ എന്നെ കാശി فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها المزمل قم فأنذر وربك فكبر صدق الله العظيم ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ അധ്യക്ഷൻ നമ്മുടെ ജലാലിയ മസ്ജിദിൻ്റെ പ്രസിഡൻറ്റ് ഇസ്മായിൽ ഹാജി, അതുപോലെ തന്നെ വൈസ് പ്രസിഡൻറ്റ് UK ഇബ്രാഹിം ഹാജി, നമ്മുടെ പള്ളിയുടെ ഇമാം സിറാജുദ്ദീൻ സുഹരി ഉസ്താദ്, അതുപോലെ തന്നെ വേദിയുടെ മുമ്പാകത്തിലിരിക്കുന്ന നാട്ടിൻ്റെ നേതാക്കൾ, കുട്ടികൾ, ശബ്ദം ശ്രവിക്കുന്ന കമ്മിറ്റി ഭാരവാഹികൾ, ഉമ്മപെങ്ങന്മാർ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തിനാൽ പരിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെ പരിപാടിയോട്, റബീഉൽ അവ്വൽ മാസത്തിനോടനുബന്ധിച്ച് നടത്തി വരാറുള്ള 2 ദിവസത്തിൻ്റെ പരിപാടി അൽഹംദുലില്ലാ ആദ്യത്തെ ദിവസം നമുക്ക് കൂടാൻ കഴിഞ്ഞു. ആദ്യമായി അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. സുദീർഘമായി പറയാനുള്ള സമയമല്ല, കാരണം ബഹുമാനപ്പെട്ട നമുക്ക് ഇന്ന് മദ്ഹൂർ റസൂൽ പ്രഭാഷണം നല്ല നിലക്ക് പറഞ്ഞു തരാൻ വേണ്ടി എത്തിയിട്ടുള്ള നമ്മുടെ അബ്ദുൽ ബാരി സൈദി ഉസ്താദ് നമ്മുടെ ഈ വേദിയിലുണ്ട്. അതിൻ്റെ ഇടയായിട്ട് കുറേ നേരം പ്രസംഗിക്കുക, പറയുക അതൊരു അദബുകേടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ കർത്തവ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ 1-2 വാക്ക് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു ഉദക്കം നൽകുമാരാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ നമുക്കറിയാം, ഞാൻ ഉള്ള കാലത്ത് തന്നെ എല്ലാ നിലക്കും പള്ളിയെ ഭംഗിയാക്കിയിട്ട് നല്ല നിലക്കൊരു പ്രോഗ്രാം ആക്കുന്ന ഒരു ചടങ്ങ് നമ്മുടെ ഈ നാട്ടിൽ പണ്ട് മുതൽ തന്നെ നിലവിലുള്ളൊരു കാര്യമാണ്. അൽഹംദുലില്ലാ, ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തി തരുമാരാവട്ടെ. അതിലേക്ക് പ്രവർത്തിക്കുന്ന നമ്മുടെ വലിയ വലിയ മുതിർന്ന ആളുകൾ, അതുപോലെ തന്നെ യുവാക്കൾ, ഇവിടെ ഉള്ളതായ എല്ലാ ആളുകളും, അതിലേക്ക് നല്ല നിയത്തോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു തക്കതായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകുമാരാവട്ടെ. ഈ നാടിനോട് എനിക്ക് വലിയൊരു കടപ്പാടുണ്ട ഒരു വിഷയവും കൂടിയാണ്. ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ സൂരി ഉസ്താദ് എന്നോട് പറഞ്ഞപ്പോൾ എനിക്കിന്ന് നാട്ടിലേക്ക് പോകുന്ന ഒരു ദിവസവും കൂടിയാണ്. പക്ഷേ ഞാൻ അയാളോട് പറഞ്ഞ്, ഇല്ല, മേറളഗുഡയിൽ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വരൽ നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ ഇൻഷാ അല്ലാഹ് വരും, നാട്ടിലേക്ക് ഇനൊരു ദിവസം പോവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രക്കും വലിയൊരു കടപ്പാടുള്ള ഒരു നാടാണ് ഈ മേറളഗുഡ കൊപ്പള. അൽഹംദുലില്ലാ, ഞാൻ പാസ്സായിട്ട് വന്നിട്ട് നല്ല നിലക്ക് നമ്മുടെ എല്ലാ പുരോഗതിക്കും കാരണമായത് ഈ മേറളഗുഡയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എനിക്ക് പറയുന്നതിലൊരു മടിയുമില്ല. അതിരിക്കട്ടെ, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1-2 വിഷയം മദ്ഹ് പറഞ്ഞ് ഞാൻ കടക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കേണ്ടത് ഏതുപോലെ എന്ന സ്വാഗത പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടു. സ്വന്തം മക്കളെക്കാൾ, സ്വന്തം നഫ്സിനേക്കാൾ വരെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാത്ത ഒരാൾ മുഅ്മിനാവുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രമേയം മാത്രമല്ല, അതിനെ ജീവിച്ച് കാണിച്ചതായ സ്വഹാബികളാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. അതുപോലെ ജീവിച്ചതായ ആലിമീങ്ങൾ, മഹാന്മാർ, പണ്ഡിതന്മാർ, ഇമാമികൾ ധാരാളം ചരിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ജീവിതത്തിൽ പകർത്തിയ ആളുകളാണ് അന്നത്തെ സ്വഹാബികളും താബിഉകളും. അതിന് പിന്നെ വരുന്നതായ താബിഉ താബികൾ, ഇമാമുമാർ തുടങ്ങിയ മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഒക്കെയും ജീവിതത്തിൽ നമുക്ക് ജീവിച്ച് കാണിച്ചതായ മഹാന്മാരാണ്. ആദ്യത്തെ ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം തന്നെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്തിൽ ഗാർ സൗർ എന്ന ഗുഹയുടെ അടുക്കലിലേക്ക് പോകുമ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബിയെ ഒന്ന് മാറി നിൽക്കണം. ഞാൻ ആദ്യം അകത്തിലേക്ക് ചെന്നുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു വിഷജന്തുക്കളുണ്ടോ, റസൂൽ തന്നെ ഉപദ്രവിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടോ, അതിനൊന്ന് ഞാൻ നീക്കി വെച്ചോട്ടെ എന്ന് റസൂൽ തന്നെ മാറ്റി നിർത്തിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വന്തം ശരീരത്തിനെ ബലിയർപ്പിച്ചുകൊണ്ട്, സ്വന്തം ശരീരത്തിനെ റസൂലുള്ളാഹിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, എൻ്റെ ഏത് ശരീരവും റസൂലുള്ളാഹിക്കാണ്, എനിക്ക് സംഭവിച്ചോട്ടെ, റസൂലുള്ളാഹിക്ക് ഒന്നും സംഭവിക്കാൻ കഴിയില്ല. ഖിയാമത്ത് ദിവസം വരെ വരുന്നതായ മുഅ്മിനീങ്ങൾക്കെന്നല്ല, ലോക ജനതക്ക് നേതാവായ, ഖിയാമത്ത് ദിവസം വരെ വരുന്നതായ ആളുകൾക്ക് ഇസ്ലാമിൻ്റെ മാധുര്യം പറഞ്ഞു കൊടുക്കേണ്ട ഹബീബ് എല്ലാ കാലവും ഇവിടെ നിൽക്കണം, കുറേ വർഷക്കാലം ഇവിടെ ജീവിക്കണം, ഞാനൊന്നുമല്ല എന്ന പേരിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം ഗുഹയുടെ അകത്തിലേക്ക് ചെല്ലുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് ഏത് നിലക്കായിരുന്നു? അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, യാ അയ്യുഹൽ മുസമ്മിൽ ഖും ഫഅൻദിർ, ഒരു സുഹൃത്തിനോട് പറയുന്നത് പോലെയാണ് പറഞ്ഞത്. സാധാരണ ഞങ്ങൾ പറയാറുണ്ട്, യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ. ഓ നബിയെ, പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന നബിയെ, ഖും ഫഅൻദിർ, തങ്ങൾ എഴുന്നേറ്റ് നടക്കണം. സാധാരണ ഞങ്ങൾ നമ്മുടെ കൂട്ടുകാരോട് പറയാറുണ്ട്, എന്താ ഉറങ്ങിക്കിടക്കുന്നത്, നമുക്കൊന്ന് നടന്നു പോവല്ലേ, ഉറങ്ങിക്കിടക്കാനുള്ളതാ. സാധാരണ ഞങ്ങൾ കൂട്ടുകാരോട് പറയുന്ന പ്രകാരം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചുകൊണ്ട് അള്ളാഹു ഖുർആനായത്തിറക്കിയത് തന്നെ സ്വന്തം സുഹൃത്തിനോട് പറയുന്നത് പോലെയാണ്. അത്രയും ഏറെ സ്നേഹിക്കാൻ വേണ്ടി അള്ളാഹു തന്നെ നമ്മളോട് പഠിപ്പിച്ച വിഷയവും കൂടിയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, അങ്ങനെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുഹയുടെ ഉള്ളിൽ നിന്ന് എല്ലാ നിലക്കും പരിചരിച്ച് രാവിലെയാകുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഹബീബ് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അരഉടുപ്പ് പകുതി തീരുന്നതായി കാണുന്നത്. അരഉടുപ്പിൻ്റെ പകുതിയും കാണാനില്ല. ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, എവിടെ പോയി അബൂബക്കറെ, പകുതി ഉടുപ്പ് എവിടെ പോയി? അപ്പോഴാണ് അള്ളാഹുവിൻ്റെ ഹബീബിനോട് പറയുന്നത്, നബിയെ, അങ്ങയെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്നലെ ഞാൻ രാത്രി ഇവിടെ കയറിയ സമയത്തിൽ എൻ്റെ മുണ്ടിനെ, എൻ്റെ തുണിയവിടുന്ന് പറിച്ചിട്ട് കഷ്ണമായിട്ട് ഓരോ ദ്വാരത്തിലും വെച്ചിട്ടുണ്ട് നബിയേ.
എന്ന് പറയുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഹബീബ് ഓരോ ദോരത്തിൽ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുണ്ടിൻ്റെ തുണിയുടെ തുണി അവിടുന്ന് കാണാൻ കഴിയുന്നത്. എത്രമാത്രം സ്നേഹിച്ചിരുന്ന മഹാന്മാരാണ് അറിയില്ലേ. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു 12 അടകൾ വെച്ചതായ വസ്ത്രം ധരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ആളുകൾ വന്ന് പറയുകയാണ്, ഉമർ എന്നവരെ ഒന്ന് ഡ്രസ്സ് ഒന്ന് മാറ്റിയിടണം. ഉമർ എന്നവരെ തങ്ങളുടെ ഡ്രസ്സിനെ അങ്ങ് ചേഞ്ച് ചെയ്യണം. 12 ഈ അടവച്ചതായ ഡ്രസ്സ് ഇനി ഇട്ടുകൂടാ എന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും കാര്യമാക്കാതെ അതേ ഉടുപ്പോടുകൂടി കുപ്പായത്തോടുകൂടി പിന്തുടർന്നു. അതേ കുപ്പായത്തിനെ കണ്ടീന് ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആരും പറഞ്ഞതങ്ങ് കേൾക്കാതെ കണ്ടപ്പോൾ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹുവിനോട് ജനങ്ങൾ പോയി പറയുകയാണ്, ഏ ആയിഷ റളിയല്ലാഹു അൻഹ, ഒന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പോയി പറയണം, ഉമർ റളിയല്ലാഹു അൻഹു ഇട്ടതായ കുപ്പായത്തിനൊന്ന് മാറ്റിയിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ നേരെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഉമർ എന്നവരെ ഞാനൊരു കാര്യം പറഞ്ഞാൽ അനുസരിക്കുമോ? ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്താണ്, പറഞ്ഞോളൂ. അങ്ങ് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വയസ്സിലേറ്റവും ചെറുതാണെങ്കിൽ നമ്മുടെ ഉമ്മയാണ്, എന്തായാലും നിങ്ങൾക്ക് പറയാമെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്, ഉമർ എന്നവരെ റസൂലുള്ളാഹിന്റെ കാലമാണെങ്കിൽ വളരെ ദാരിദ്ര്യത്തിൻ്റെയും ഉറുതുണിക്ക് മറുതുണിയില്ലാത്ത കാലമായിരുന്നു. അന്ന് ഡ്രസ്സിനെ തുണ്ടം വെച്ചിട്ടാണ് ജനങ്ങൾ ഇട്ടുകൊണ്ടുണ്ടായിരുന്നത്. ആ സമയത്തിനാണ് അള്ളാഹുവിൻ്റെ ഹബീബും അത്തരമുള്ള ഡ്രസ്സങ്ങ് ധരിച്ചത്. ഇന്നത്തെ കാലമാണെങ്കിൽ ആളുകൾക്ക് പണത്തിൻ്റെ വിഷയത്തിൽ വലിയൊരു നഷ്ടമില്ലാത്ത നിലക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉമറന്നവരെ ആ ഡ്രസ്സൊന്ന് മാറ്റിയിടണം, കുപ്പായമങ്ങ് മാറ്റിയിടണമെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങൾ ഇങ്ങനെ വിവരിച്ചു കൊടുക്കുകയാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടാത്തതായ ആ ഡ്രസ് എനിക്ക് ഇടാൻ കഴിയുന്നില്ല ആയിഷ, എനിക്ക് പറ്റുന്നില്ല. ഞാൻ കുറെ പ്രാവശ്യം നോക്കിയതാണ്, പക്ഷേ ഞാൻ ഇടാൻ പോകുന്ന സമയത്തിൽ എനിക്കെൻ്റെ ഹബീബ് ഉടുത്തതായ ഡ്രസ്സാണ് ഓർമ്മയിൽ വരുന്നത്. അതുകൊണ്ട് എനിക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയുന്നില്ല, കുപ്പായം മാറ്റിയിടാൻ കഴിയുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ആഡംബര ജീവിതത്തിൻ്റെ പിന്നിൽ നടന്നിട്ട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്നേഹം മറന്നുകൊണ്ട് ദുനിയാവിൻ്റെതായ എല്ലാ നിലക്കുമുള്ള ആഡംബരകൾ ഓർത്തുകൊണ്ട് ജീവിക്കുന്നതായ നമ്മുടെ യുവാക്കളും നമ്മുടെ എല്ലാ നിലക്കുമുള്ള സഹോദരന്മാർ ചിന്തിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഡ്രസ്സ് ഏത് സ്റ്റൈലായിരുന്നു അതായിരുന്നു മഹാന്മാർ ധരിച്ചുകൊണ്ടുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജീവിക്കാൻ ശ്രമിച്ചത്. അവരുടെ എല്ലാ ജീവിതത്തിൻ്റെയും നേട്ടങ്ങൾക്ക് കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം തന്നെ ഹബീബിന് വേണ്ടിയായിരുന്നു. മരണം റസൂലുള്ളാഹിന്റെ മരണത്തിനോട് റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ വിവേകം കാരണമായിരുന്നു.
റസൂലുള്ളാഹിക്ക് വേണ്ടി ജീവിതം വരെ സമർപ്പിച്ചതായ ആളുകളാണ്. അതുപോലെ ആയിരിക്കണം നമ്മുടെ ജീവിതം. ചോദിക്കട്ടെ, എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹിന്റെ ജീവിതം അറിഞ്ഞിട്ട് ജീവിക്കുന്ന ആളുകൾ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഫോളോ ആക്കി ജീവിക്കുന്ന ആളുകൾ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ജീവിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ. ഉമർ റളിയല്ലാഹു അൻഹു തലയങ്ങ് മൊട്ടയടിച്ചു കൊണ്ടുണ്ടായിരുന്നയാളാണ്, തലമുടിയങ്ങ് കളയുന്നയാളായിരുന്നു. പക്ഷേ ആരാണ് ഉമർ റളിയല്ലാഹു അൻഹു തലമൊട്ടയടിച്ചു എന്നതിൻ്റെ പേരിൽ തലമൊട്ടയടിച്ചവർ? ഈ അടുത്ത സമയത്ത് ഏതോ ഒരു സിനിമ അങ്ങ് ഇറങ്ങിയപ്പോൾ ആ സിനിമ താരത്തിൻ്റെ ആ മൊട്ടയങ്ങ് അടിച്ച സമയത്ത് അതുപോലെ പിറ്റേ ദിവസം നമ്മുടെ യുവാക്കളും പല ആളുകളും തലയുടെ മുടിയങ്ങ് വടിച്ചു കളഞ്ഞതായ സംഭവം നമ്മുടെ മുമ്പിലിരിക്കുന്നൊരു വിഷയമാണ്, ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പോലെ ജീവിക്കണമെന്ന് കരുതുന്നതാരാണ്? എൻ്റെ പ്രിയമുള്ളവരെ, അതുപോലെയായിരിക്കണം നമ്മുടെ ജീവിതം. അതാണ് നമ്മുടെ എല്ലാ നേട്ടത്തിനും കാരണമാകുന്നത്. റസൂലുള്ളാഹിയല്ലാത്ത ഒരു വിഷയമില്ല. ആര് കൈവെടിഞ്ഞാലും അള്ളാഹുവിൻ്റെ ഹബീബ് കൈവെടിയില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി അവരുടെ ജീവിതം തന്നെ നാം സമർപ്പിച്ചാലും നമുക്ക് നാളെ ആഖിറത്തിൽ ഉപകരിക്കുന്ന ഒരു കാര്യമായി നമുക്ക് കിട്ടും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഒരു ഖബറിന്റെ സമീപം ഇങ്ങനെ നടന്നു പോവുകയാണ്. ഖബറാളികളുടെ സമീപം നടന്നു പോകുന്ന സമയത്തിൽ ഒരു ഖബറിൽ നിന്ന് കേൾക്കുകയാണ്, അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ലാഹ്. ഓ നബിയെ, വലിയ ശിക്ഷയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബിന് കേൾക്കാത്ത വിഷയങ്ങളില്ല. അള്ളാഹുവിൻ്റെ ഹബീബിന് വരാനിരിക്കുന്നതും നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളായിരുന്നു. ഖബറാളികളുടെ ശബ്ദം അള്ളാഹുവിൻ്റെ ഹബീബിന് മുഅ്ജിസത്ത് മുഖേന കേൾക്കാമായിരുന്നു. അതുപോലെ ഒരു ഖബറാളി അങ്ങ് കരയുന്നതായ രംഗമങ്ങ് കേൾക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് സഹിക്കാൻ കഴിയാതെ ജനങ്ങളങ്ങ് വിളിച്ചു കൂട്ടുന്നു. എല്ലാ ആളുകളെ അങ്ങ് വിളിച്ചു കൂട്ടിയിട്ട് പറയുന്നു, ഈ സമീപത്ത് കിടക്കുന്നതായ എല്ലാ ഖബറിൻ്റെ കുടുംബക്കാരെയും വന്ന് ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പറയണം. അങ്ങനെ ആ സമീപത്തുണ്ടായിരുന്ന എല്ലാ ഖബറിൽ കിടക്കുന്നതായ ആളുകളുടെ കുടുംബാദികൾ വന്ന് ഖബർ സിയാറത്ത് ചെയ്യുകയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിൽ നിന്ന് വച്ച കേട്ടതായ ഖബറാളിയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ ആരും വരുന്നത് കാണുന്നില്ല. എല്ലാ ആളുകളും ഖബർ സിയാറത്ത് ചെയ്ത് തിരിച്ചു പോകുന്നു. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി അങ്ങ് നോക്കുമ്പോൾ വിദൂരത്തിൽ നിന്ന് ഒരു വൃദ്ധയായ സ്ത്രീ അങ്ങ് നടന്നു വരികയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നപ്പോ റസൂലുള്ളാഹി ചോദിക്കുന്നു, ഈ ഖബറിൽ കിടക്കുന്നതാരാണ്? അപ്പോഴാണ് ആ ഉമ്മയവിടെന്ന് പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട മകനാണ് ഈ ഖബറിൽ കിടക്കുന്നത്. എന്താണ് നബിയെ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, അതേ, ആ ഖബറിൻ്റെ ആള് നിങ്ങളുടെ ജീവിതകാലത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബേജാറാകുന്ന കാര്യം ചെയ്തിട്ടുണ്ടോ? അപ്പോഴാണ് ആ ഉമ്മ പറയുന്നത്, എൻ്റെ മകൻ ഒരു നല്ല ആളായിരുന്നു, പക്ഷേ ഒരു ദിവസം കള്ളിൻ്റെ ലഹരിയിൽ വന്നിട്ട് എന്നെ അങ്ങ് അടിക്കുകയുണ്ടായി നബിയേ. അതെനിക്ക് പുറത്തു കൊടുക്കാൻ കഴിയില്ല നബിയേ. അതാണ് എനിക്ക് ഏറ്റവും വലിയ ബേജാറ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മയോട് പറയുന്നു, പൊറുത്തു കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ
അള്ളാഹുവിന്റെ ഹബീബിനോട് ആ ഉമ്മ പറയുന്നു, ഇല്ല നബിയേ, എനിക്ക് പൊറുക്കാൻ മനസ്സില്ല നബിയേ, അത്രക്കും വലിയ ബേജാറാണ് എനിക്ക് സംഭവിച്ചത്. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് ആ ഉമ്മയിലേക്ക് ഖബറിന്റെ ശിക്ഷ കേൾക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത് മുഖേന ആ ഉമ്മക്ക് ഖബറാളിയുടെ ശിക്ഷയുടെ സവണ്ടങ്ങ് കേൾക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാർ, മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി ഒഴിവാക്കിയില്ല. അദ്ദേഹത്തിന്റെ മകനല്ലേ, എനിക്കെന്താണ് കാര്യമുള്ളത്? ഉമ്മക്ക് വേണ്ടാത്ത ആ മകനെ എനിക്കെന്തിനാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഹബീബ് ഒഴിവാക്കിയില്ല. നേരെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഖബറാളി അനുഭവിക്കുന്നതായ ശിക്ഷയെ ആ ഉമ്മയുടെ കാതിലേക്ക് കേൾക്കാൻ വേണ്ടി ദുആ ചെയ്യുകയാണ്. ഉമ്മയിലേക്ക് കേൾക്കുമ്പോൾ ഉമ്മയുടെ ഖൽബങ്ങ് പൊട്ടിപ്പോകുന്നു, അതേ പുറത്തു കൊടുക്കുന്നു. അപ്പോഴാണ് ഖബറിന്റെ സമീപത്തിൽ നിന്ന് കേൾക്കുന്നത്, ജസാക്കല്ലാഹ് യാ റസൂലല്ലാഹ്, ഓ നബിയേ, അല്ലാഹുവിന്റെ പ്രതിഫലം അങ്ങേക്കുണ്ടാവട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാർ, മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹിക്ക് ഒഴിവാക്കാമായിരുന്നു, പക്ഷേ റസൂലുള്ളാഹി ഒഴിവാക്കിയില്ല. എൻ്റെ ഉമ്മത്താണ് എന്നൊരു ആ നല്ല കരുണയുടെ മനസ്സുകൊണ്ട് ആ മനുഷ്യനങ്ങ് രക്ഷപ്പെടുത്തുകയാണ്. അതല്ലേ ബഹുമാനപ്പെട്ട മങ്കൂസ് മൗലിദിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്, അന്ത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. റസൂലുള്ളാഹി ഉമ്മ ബാപ്പയാണല്ല, ഉമ്മയാണ്. ഉമ്മ വാപ്പ എന്ന് പറഞ്ഞാൽ കഴിയില്ല, അതിനേക്കാളും അപ്പുറമാണ്. ഉമ്മക്കില്ലാത്ത കരുണയതാ അള്ളാഹുവിന്റെ ഹബീബിനിക്ക് കിട്ടിയതായ സംഭവം നമ്മുടെ മുമ്പിൽ ധാരാളമായി കിടക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, റസൂലുള്ളാഹിക്ക് വേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതം. റസൂലുള്ളാഹിന്റെ മദ്ഹായിരിക്കണം നമ്മുടെ വായിൽ വരേണ്ടത്. അനാവശ്യമായ പാട്ടുകൾക്ക് പുറമെ റസൂലുള്ളാഹിന്റെ ഓരോ ബൈത്തുകളും പാടുന്ന ശീലമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നടത്തേണ്ടത്. ജീവിതം തന്നെ സമർപ്പിച്ചതായ സ്വഹാബികൾ, ഞാൻ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട ഖതാദ റളിയല്ലാഹു അൻഹു, ഖതാദ റളിയല്ലാഹു അൻഹു അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹുദ് യുദ്ധം നടക്കുന്ന സമയത്തിൽ ആരോ വന്ന് റസൂലുള്ളാഹിയെ വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഖതാദ റളിയല്ലാഹു അൻഹു ഓടി വന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ സമീപത്തിലേക്ക് വരികയാണ്. ഖതാദ ഇരിക്കുന്നിടത്തോളം കാലം റസൂലുള്ളാഹിക്ക് സംരക്ഷണം ഞാൻ കൊടുത്തുകൊള്ളാം, എൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ചിട്ട് റസൂലുള്ളാഹിനെ ഞാൻ സംരക്ഷിക്കാമെന്ന് ഏറ്റതായ ബഹുമാനപ്പെട്ട ഖതാദ റളിയല്ലാഹു അൻഹു ശത്രുഭാഗത്തിൽ നിന്ന് വിദൂരത്തിൽ നിന്ന് വരുന്നതായ അമ്പിനെ സ്വന്തം കണ്ണ് കൊടുത്തുകൊണ്ട്, കണ്ണിനെ അവിടുന്ന് ദാനം ചെയ്തുകൊണ്ട് സ്വന്തം കണ്ണിനെ റസൂലുള്ളാഹിന്റെ മുഖത്തിലേക്ക്, മുഖത്തിന്റെ സമീപം നീട്ടിയിട്ട് റസൂലുള്ളാഹിന്റെ മുഖത്തിലേക്ക് വരുന്നതായ അമ്പിനെ അവിടുന്ന് തടുക്കുകയാണ്. ഖതാദ റളിയല്ലാഹു അൻഹുയുടെ രണ്ട് കണ്ണുമങ്ങ് കുഴഞ്ഞു കീഴ്പോട്ട് ചാടുന്നു. അതിനെയും കൊണ്ടാണ് ഇലാ ഹളറത്തി ഹബീബ് റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് പറയുന്നു, അല്ലാഹുവിന്റെ ഹബീബേ, അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ സമർപ്പിച്ചിട്ടുള്ളത്, എൻ്റെ കണ്ണ് അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ സമർപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹിന്റെ കണ്ണങ്ങ് നിറഞ്ഞു പോകുന്നു. റസൂലുള്ളാഹി അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നു. കണ്ണങ്ങ് വെച്ച് കൊടുക്കുമ്പോഴേക്കും ചരിത്രം പഠിപ്പിക്കുന്നത് ഖതാദ റളിയല്ലാഹു അൻഹുവിനക്ക് പിന്നെ ഒരു കാലത്തും അവിടുന്ന് കണ്ണിനിക്കുള്ള രോഗമുണ്ടായിട്ടില്ല. അത്രക്കും വലിയ മുഅ്ജിസത്താണ്, അത്രക്കും വലിയ സ്ഥാനമാണ് അല്ലാഹുവിന്റെ ഹബീബിനിക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞത് തന്നെ എത്രമാത്രമായിരുന്നു സ്വന്തം കണ്ണിനെ വരെ കൊടുത്തിട്ട് സംരക്ഷിച്ചതായ മഹാന്മാർ.
റസൂലുള്ളാഹിൻ്റെ മദ്ഹ് ഇങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ചരിത്രത്തിലൂടെ അതിനെ തീർക്കാൻ കഴിയില്ല. അത്രയേറെ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ കിടക്കുകയാണ്. മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നതായ വിഷയമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ നീട്ടിപ്പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ നേരത്തെ തന്നെ ഇവിടെ വന്ന് പ്രസംഗിക്കാൻ വേണ്ടി കാത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻ്റെ ആളുകളൊക്കെയും കാക്കുന്നത് തന്നെ ഉസ്താദിൻ്റെ പ്രസംഗത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിർത്താൻ പോവുകയാണ്. എൻ്റെ കർത്തവ്യം ഈ യോഗത്തിനെ ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നിലക്കുമുള്ള ഇതുപോലെയുള്ള സംഗമങ്ങൾ അവൻ പൊരുത്തപ്പെട്ട നിലക്കാക്കി തരുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന അള്ളാഹുവിൻ്റെ തിരുവാക്യം കൊണ്ട് ഈ യോഗത്തെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. ഉദ്ഘാടന പ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട ജബ്ബർ സഖാഫി ഉസ്താദ് അവറുകളെ, ജബ്ബർ സഖാഫി ഉസ്താദ്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عدد ما في علم الله عليك يا سيدي يا رسول الله. ضاقت حيلتي وأنت وسيلتي فأدركني سريعا بعزة الله. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي. فوق النبيين في خلق وفي خلق ولم يدانوه في علم ولا كرم مولاي. صل وسلم دائما أبدا على حبيبك خير الخلق كلهم. സൃഷ്ടി സ്വഭാവകല ഔദാര്യ സർവ്വതിലും സർവപ്രവാചകരിൽ ഉത്കൃഷ്ടരായ നബി മൗലായ. صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. يا صاحب البغداد كل ناصري يا مطلب الحاجات عبد القادر يا صاحب الأجمير كل ناصر
يا مطلب الحاجات خواجہ سنجری يا صاحب العالم كل ناصري يا مطلب الحاجات سيد مدني فاعلموا يا أمة سيدنا محمد രാവിൽ വെച്ചേറ്റം ശ്രേഷ്ഠമായത് തിരുനബി ഭുജാതരായ രാവ് തന്നാ സാഹിബി അംബിയാക്കളിൽ നബി മുസ്തഫ ഒന്നാമനാ പിന്നീട് ശ്രേഷ്ഠത സയ്യിദ് ഇബ്രാഹിമിന നബിമേൽ സ്വലാത്തോതുന്ന പക്ഷം ഒന്നേ അവനുണ്ട് 10 സ്വലാത്ത് റബ്ബിൽ നിന്നേ തിരുനബി വിളിച്ചാൽ ഉത്തരം നിർബന്ധമാ ഫർളായ നിസ്കാരത്തിലും അത് നിയമമാ പോകേണ്ടതായി വന്നാൽ ഉടൻ നടന്നെങ്കിലും പോകൽ വുജൂബാ ഖിബ്ല തെറ്റുന്നെങ്കിലും എല്ലാ സ്ഥലത്തിൽ വെച്ച് മേറ്റം ശ്രേഷ്ഠത നബിക്കുള്ള ജസദുൽ കൊണ്ട ഖബറിനുള്ളതാ അത് അർശ് കുർസി ജിനാനിലും അഫ്ളലാ ഖബം വ മസ്ജിദുൽ അഖ്സയേക്കാൾ മുഫ്ളലാ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധവും പരിപാവനവുമായ റബീഉൽ അവ്വൽ മാസത്തിൽ പൊന്നാര ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങളും പ്രകീർത്തനങ്ങളും പറയാനും കേൾക്കാനും വേണ്ടി സംഘടിപ്പിച്ച ഈ വേദിയുടെയും ഈ സദസ്സിൻ്റെയും ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ സർവ്വദോഷങ്ങളും വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. നമ്മുടെ ഉമ്മവാപ്പമാർ, നമ്മുടെ ഉസ്താദമാർ, നമ്മുടെ മശായിഖന്മാർ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങളിലേക്ക് ഇതിൻ്റെ സവാബുകൾ അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവരെ കൂടെ നാളെ ജന്നാത്തുൽ നഈം എന്ന സ്വർഗീയ പൂന്താവനത്തിൽ അല്ലാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തിനെയും ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, അല്ലാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ചെറിയ ഒരു കുഗ്രാമം, ചെറിയ ഒരു ഏരിയ, ഒരു നാടാണ് മേർലഗുഡ. പക്ഷേ വലിയ ബറക്കത്തുകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിസരങ്ങൾക്കൊക്കെയും ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലായി അല്ലാഹു ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 10-25 വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു നാടായോ അല്ലെങ്കിൽ മതപരമായി വളരെ ഉയർന്ന ഒരു ഗ്രാമമോ ആയിരുന്നില്ല. എന്നിരുന്നാലും സാമ്പത്തികമായ ഈ ഏരിയയിലുള്ള ജനങ്ങളുടെ അവസ്ഥ നോക്കിയാൽ വളരെ കഷ്ടത്തിലും പ്രയാസങ്ങളിലും ആയിരിക്കാം. പക്ഷേ കാലങ്ങൾ ഇങ്ങനെ പിന്നിട്ടു, മതബോധങ്ങളൊക്കെയും വേണ്ടതുപോലെ ക്ലാസുകളും ദീനീയായ മജ്ലിസുകളും ഉലമാക്കളും സാദാത്യങ്ങളുടെയും വരവുകളും അവരുടെ നേതൃത്വങ്ങളും ഈ ചെറിയ ഏരിയക്ക് കിട്ടിയപ്പോൾ വലിയ ബറക്കത്തുകൾ അല്ലാഹു കൊടുത്തു.
നമുക്കറിയാം, വിശ്വാസത്തിൻ്റെ വിഷയത്തിൽ ഈ നാട്ടിലുള്ളവരൊക്കെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അതിൻ്റെ ഒരു അടയാളമാണ് ലോകഗുരു വിശ്വഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിൽ ഇത്രയും വേദികളും സദസ്സുകളും പള്ളീനെ മോട് പിടിപ്പിച്ചതൊക്കെയും. പരിശുദ്ധ ഖുർആൻ ലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദിവ്യ സന്ദേശമാണ്. ഒരു നാട്ടിലുള്ള ജനങ്ങൾ, ജനത, ഒരു ഗ്രാമത്തിലുള്ളവർ വത്തഖൗ, അവർ വിശ്വസിക്കുകയും എന്നിട്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയും ചെയ്താൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ, വാനലോകത്തിൽ നിന്ന് ആ നാട്ടുകാർക്ക് ഞങ്ങൾ ബറക്കത്തിനെങ്ങനെ തുറന്നു കൊടുക്കും. ബറക്കത്തിന്റെ വാതിലുകൾ തുറന്നുകൊണ്ട് അവരുടെ മക്കളിലും കുടുംബത്തിലും വീടുകളിലും കൃഷികളിലും കടകളിലും അവിടെ സർവ്വ ബിസിനസ്സുകളിലും ഞങ്ങൾ അവർക്ക് ബറക്കത്തിന് ചൊരിച്ചു കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ബയ്യനല്ലാഹു അസ്സ വജൽ. അൽഹംദുലില്ലാഹ്, വിശ്വാസത്തിൽ അഹ്ലുസുന്നയാകുന്ന ആശയം മാത്രമാണ് ഈ നാട്ടിലുള്ള സർവർക്കുമുള്ളത്. ആ വിശ്വാസത്തിന്റെ ബറക്കത്താണ് ഇവിടെയൊക്കെയും കാണുന്നത്. അല്ലാഹു അത് നിലനിർത്തി തരുമാറാവട്ടെ. സഹോദരങ്ങളെ, ഇന്നത്തെ വിഷയമാണ് മദ്ഹുർ റസൂൽ. വേദിയാണ് ഈ വേദി. നമുക്കറിയാം, പൊന്നാര ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകം മദ്ഹ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലോകം പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അല്ലാഹുവിൻ്റെ തീരുമാനം അങ്ങനെ തന്നെയാണ്. ലോകമെമ്പാടും പൊന്നാര ഹബീബിനെ പ്രശംസിക്കണം, പ്രകീർത്തിക്കണം, മദ്ഹ് പറയണം, സ്തുതികീർത്തനങ്ങൾ നടത്തപ്പെടണം. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഈ മുഹമ്മദ് എന്നുള്ള പേരിന്റെ അർത്ഥം? ഞാനും നിങ്ങളൊക്കെയും അതറിഞ്ഞവരാണ്, അതിൻ്റെ മഹത്വങ്ങൾ പലപ്പോഴും കേട്ടവരാണ്. മുഹമ്മദ് എന്നുള്ള പേര് തന്നെ സ്തുതിക്കപ്പെടുന്ന ആള്, കീർത്തിക്കപ്പെടുന്ന ആള്, പ്രശംസിക്കപ്പെടുന്ന ആള്. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബ് പൊന്നാര ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവി പ്രസവിച്ച് 7ാമത്തെ ദിവസമായി. ഇത് നമുക്ക് മങ്കൂസ് മൗലിദിൽ ഈ ഹിക്കായത്ത് കാണാം. മങ്കൂസ് മൗലിദിൽ ഈ വിഷയങ്ങൾ, ഈ ചരിതങ്ങൾ വിവരിക്കുന്നത് കാണാം. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, മങ്കൂസ് മൗലിദ് എന്ന് റബീഉൽ അവ്വലിൽ മുഅ്മിനീങ്ങൾ, സുന്നികൾ വീടുകളിലും പള്ളികളിലും മദ്രസകളിലും അതേ ദീനീ സ്ഥാപനങ്ങളിലൊക്കെയും ഓതുന്ന മൗലിദ്. ഇത് രചിച്ചത് ചില്ലറ ആളല്ല, ഒരു സാധാരണ വ്യക്തിയല്ല. അതേ വർഷങ്ങൾക്ക് മുമ്പ് കേരളക്കരയിൽ ആദ്യമായി മുദർരിസായി ദർസി രംഗത്ത് സേവനം നടത്തിയ അല്ലാഹുവിൻ്റെ വലിയായ ആരിഫായ സൈനുദ്ദീൻ മഖ്ദൂമിൽ മഅബരി റഹിമഹുല്ലാഹ് വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ യാ റബ്ബൽ ആലമീൻ. മഹാനവർകൾ കേരളത്ത് പൊന്നാനിയിൽ വെച്ച് ആദ്യം ദർസ് നടത്തി.
ആ ദർസിൽ വന്ന് ദർസ് കേൾക്കാൻ ഇരുന്നത്, അതേ മുതഅല്ലിമീങ്ങളായി ഇരുന്നത് വെറും മനുഷ്യരായ മുതഅല്ലിമീങ്ങൾ മാത്രമല്ല, ജിന്നുകൾ പാമ്പിന്റെ കോലത്തിൽ വന്നുകൊണ്ട് സൈനുദ്ദീൻ മഖ്ദൂമിൽ മാബരി തങ്ങളുടെ ദർസ് ഇൽമ് കേൾക്കാൻ വന്നിരുന്ന ചരിത്രങ്ങൾ ഉണ്ട് ചരിത്രത്തിൽ. ഏതുമാവട്ടെ ആ മഹാനവർകൾ രചിച്ചതായ പൊന്നാര ഹബീബിന്റെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങൾ, ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങൾ, ജനന സമയത്തും സ്ഥലത്തുമുണ്ടായ അത്ഭുതങ്ങളൊക്കെയും മഹാനവർകൾ ആ മങ്കൂസ് മൗലിദ് എന്നറിയപ്പെടുന്ന മൗലിദിൽ അത് ശേഖരിച്ചുകൊണ്ടതിനെ സമാഹരിച്ച ഒരു മൗലിദാണ് മൗലിദ് മങ്കൂസി. അതാണ് ഞാനും നിങ്ങളും ഓതിക്കൊണ്ടിരിക്കുന്നത്, അതാണ് മുസ്ലിം ലോകം ഓതിക്കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതിൽ മഹാനവർകൾ പറയുന്നു, ലമ്മാ ഖാന യൗമുസ്സാബിഉ ദബഹ അൻഹു ജദ്ദുഹു അബ്ദുൽ മുത്തലിബ്. പൊന്നാര മുത്തു മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് ജോർജലാണ് പൊന്നാര ഹബീബിന്റെ മജ്ലിസാണ്. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക, ശേഷം ഇരിക്കുക. എല്ലാവരും ഒന്ന് സദസ്സിൽ നിന്ന് എഴുന്നേൽക്കുക. മദീനയിലെ പച്ചക്കുബ്ബയുടെ താഴ്വരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വിശ്വഗുരു, ലോകത്തുള്ള കോടാനകോടി മുഅ്മിനീങ്ങളുടെ ഹൃദയമാകുന്ന മാണിക്ക കൊട്ടാരത്തിൽ സ്നേഹമെന്നും സൂക്ഷിച്ചു വെച്ച മദീനയിലെ രാജാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ചൊല്ലുക. മുഹമ്മദ് സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ ഉർബിൻ വമിൻ അജമി മൗലായ സല്ലി വഅസാ هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتحم مولاي على حبيبك خير الخلق كلهم ربنا ബിന്റെ മഹാത്മ്യം കൊണ്ട് ഞങ്ങളെ നീ ഉദ്ദേശസിദ്ധരും പാപമുക്തരാക്കിടണേ മൗലായ സല്ലി വസാ അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. നല്ലൊരു മജ്ലിസാണ് മദീനയിലെ ഹബീബ്. ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് മദീനയിലെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാം ഇരുന്നും നിന്നും ചൊല്ലിയ ഓരോ സ്വലാത്ത് സലാമുകൾ ഓരോരുത്തരിൽ നിന്നും കേട്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും ഇരിക്കുകയാണ്. അല്ലാഹ് ആ ഹബീബിന്റെ തിരുനോട്ടവും മദദ് കൊണ്ടും ധന്യമായ മജ്ലിസായി ഈ മജ്ലിസിനെ നീ പെടുത്തണം അല്ലാഹ്. പറഞ്ഞു വന്ന വിഷയം, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിൽ മാബരി തങ്ങൾ മങ്കൂസ് മൗലിദ് രചിച്ചു. ആ മങ്കൂസ് മൗലിദിൽ ഹദീസുകൾ ഹിക്കായത്തുകൾ പലതും കൊടുക്കുമ്പോൾ അതിൽ മഹാനവർകൾ ചെറിയ ഒരു ഹിക്കായത്ത് കൊടുത്തുകൊണ്ട് പറയുന്നു, ലമ്മാ കാന യൗമുസ്സാബിഉ ദബഹ അൻഹു ജദ്ദുഹു അബ്ദുൽ മുത്തലിബ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീബി റളിയല്ലാഹു അൻഹ പ്രസവിച്ച് 7ാമത്തെ ദിവസം ആയപ്പോൾ ദബഹ അൻഹു ജദ്ദുഹു അബ്ദുൽ മുത്തലിബ്. ഉപ്പാപ്പ സന്തോഷം കൊണ്ട്, കാരണം വാപ്പയില്ലല്ലോ, പൊന്നാര മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ഈ ഭൂമി ലോകത്തേക്ക് ഭൂജാതരാകുന്നതിന് മുമ്പ് തന്നെ വാപ്പ അബ്ദുള്ള ഈ ലോകവുമായി വിട പറഞ്ഞുപോയി. പിന്നെ വാപ്പയുടെ സ്ഥാനത്ത് നിൽക്കുന്നത് ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബാണ്. പൊന്നാര മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കുന്നതും പോറ്റി വളർത്തുന്നതും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായി നിന്നത് അബ്ദുൽ മുത്തലിബ. സന്തോഷം കൊണ്ട് 7ാമത്തെ ദിവസം അതേ ഒട്ടകത്തിനെ അറുത്തുകൊണ്ട് നല്ല ഒരു സദ്യ വിരുന്നുണ്ടാക്കിക്കൊണ്ട് എല്ലാ ഖുറൈശി വംശത്തിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി വിളിച്ചു. ഖുറൈശികളൊക്കെയും അബ്ദുൽ മുത്തലിബ് വീട്ടിലേക്ക് വിളിക്കുകയാണ്. പൊന്നാര ഹബീബിനെ പ്രസവിച്ച 7ാമത്തെ ദിവസം സന്തോഷം കൊണ്ട് അറുത്തത് ആടിനെയല്ല, പശുവിനെയല്ല, ഒട്ടകത്തിനെയാണ് അറുത്ത് മാംസം. സുബ്ഹാനല്ലാഹ്, നല്ല ഒരു ഡിന്നറ്, നല്ല ഒരു വിരുന്ന്, സന്തോഷം കൊണ്ട്. മൗലിദിൽ പറയുന്നു, ഖുറൈശികളൊക്കെയും വിളിച്ചുകൂട്ടി അവർക്ക് ബഹുമാനം കൊണ്ട് അവരെ ആദരിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണങ്ങളൊക്കെയും കൊടുത്തു. ഫലമ്മ അക്കലു, അവരൊക്കെയും ഭക്ഷണം കഴിച്ചതിന്റെ ശേഷം ഖാലൂ യാ അബ്ദുൽ മുത്തലിബ്, അവരൊക്കെയും അബ്ദുൽ മുത്തലിബിനോട് ചോദിച്ചു, മാ സമ്മൈത ബനക, അബ്ദുൽ മുത്തലിബ് കുഞ്ഞിന് പേരിട്ടതെന്താണ്? ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞ് എന്നിട്ട് അവരൊക്കെയും ചോദിച്ചു, ഓ അബ്ദുൽ മുത്തലിബേ, ശരി, പ്രസവിച്ച് കുഞ്ഞിന്റെ 7ാം ദിവസമാണല്ലോ, ശരി, കുഞ്ഞിന് എന്താണ് പേരിട്ടത്? അബ്ദുൽ മുത്തലിബേ, മാ സമ്മൈത ബനക ഖാൽ, അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, സമ്മൈതുഹു മുഹമ്മദാ, ഞാൻ കുഞ്ഞിക്ക് പേരിട്ടത് മുഹമ്മദ് എന്നാണ്, മുഹമ്മദ് എന്നുള്ള നാമമാണ് കുഞ്ഞിക്കിട്ടതെന്ന് അബ്ദുൽ മുത്തലിബ് ഖുറൈശികളോട് പറഞ്ഞു. ഖാലൂ ഖദ് റഗിബ്ത അൻ അസ്മാഇ ആബാഇക്, ഓ അബ്ദുൽ മുത്തലിബേ, ഇതൊരു അത്ഭുതകരമായ പേരാണല്ലോ, നമ്മളാരും കേൾക്കാത്ത, ഖുറൈശി കുടുംബത്തിൽ, ഖുറൈശി ഗോത്രത്തിൽ, ഖുറൈശികളിൽ ആർക്കുമില്ലാത്ത ഒരു പേരാണല്ലോ അബ്ദുൽ മുത്തലിബ് ഈ മുഹമ്മദ് എന്ന പേര്. കാരണം മുഹമ്മദ് എന്നുള്ള പേര് അവരാരും ഇതുവരെ കേട്ടിട്ടില്ല. വളരെ അനുഗ്രഹീതമായ അത്ഭുതകരമായ ഒരു പേരാണ് ഈ മുഹമ്മദ് എന്നുള്ളത്. അപ്പോഴാണ് അബ്ദുൽ മുത്തലിബ് പറയുന്നത്, ഈ കുട്ടിയെ ലോകമെമ്പാടും പ്രശംസിക്കണം, ഈ കുട്ടിയെ ലോകത്തുള്ള ആഗോളതരത്തിലുള്ള ജനതയൊക്കെയും അതേ ഖിയാമത്ത് നാൾ വരെ ഈ കുഞ്ഞിനെ പ്രശംസിക്കണം, പ്രകീർത്തിക്കണം, ഈ കുഞ്ഞിൻ്റെ പോരിശ പറഞ്ഞുകൊണ്ടിരിക്കണം, സ്തുതിക്കപ്പെടണം, സ്തുതികീർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. ആ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഞാൻ പേരിട്ടത് മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി. മൗലിദിൽ കാണാം, മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ, പ്രവാചകരായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് എന്ന നാമം അവർ വെച്ചു. വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി, അതേ സ്തുതിക്കാൻ ഏറ്റവും ബന്ധമായവർ ആ പ്രവാചകരാണ്. കാരണം പ്രവാചകരുടെ സർവ്വതും അത്ഭുതം തന്നെ. ഈ ലോകത്തേക്ക് ജനിച്ചു വീഴുന്ന സമയം മുതൽ ഹബീബായ പൊന്നാര റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് വരെ എന്നല്ല, ഇന്നും എല്ലാം അത്ഭുതം തന്നെ, അത്ഭുതം തന്നെ. ജനിച്ചു വീഴുന്ന സമയം അത് മൗലിദിൽ സൈനുദ്ദീൻ മഖ്ദൂമുൽ മഅബരി തങ്ങൾ വിശദീകരിക്കുന്നു. വലദതുഹു മഖ്തൂനൻ വമക്ഹൂലൻ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദ്. വലദതുഹു ആമിന ബീബി റളിയല്ലാഹു അൻഹ,
അതേ ഹബീബായ റസൂലുള്ളാഹിനെ പ്രസവിക്കുന്നത് എങ്ങനെയാണ്? മഖ്തൂനം വ മക്ഹൂലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനിക്കുന്ന സമയത്ത് തന്നെ സുന്നത്ത് ചേലാ കർമ്മം ചെയ്യപ്പെട്ട നിലക്കാണ് ഈ ഭൂമിയിലേക്ക് പൂജാതരാകുന്നത്. വ മക്ഹൂലാ, കണ്ണിന് സുർമയിടപ്പെട്ടവരായ നിലക്ക് വളരെ 14-ാം രാവിലത്തെ ചന്ദ്രനെ പോലും വെല്ലുന്ന നിലക്ക് സുബ്ഹാനല്ലാഹ് പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് പൂജാതരാവുകയാണ്. പ്രസവിച്ച ഹാലിൽ തന്നെ നബി മഖ്തൂന, ഇവ പാടമിട്ടവനെപ്പോഴും മഅമൂന. കേരളത്തിൽ കഴിഞ്ഞ കാലത്ത് ജീവിച്ച വലിയ കവിയാണ് തഴവ മുഹമ്മദ് മുസ്ലിയാർ. പൊന്നാര ഹബീബിന്റെ മധുകീർത്തനങ്ങൾ മഹാനും പാടി കേരള ജനതയ്ക്ക് മലയാളികൾക്ക് മനസ്സിലാകുന്ന നിലക്ക് മഹാനവർകൾ മലയാളത്തിലൊരു മൗലിദ് ഓതി. അതാണ് നേരത്തെ ഈ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ അതിന്റെ ചില വരികൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചത്. അതിൽ ഒന്നാണ് പ്രസവിച്ച ഹാലിൽ തന്നെ നബി മഖ്തൂന, ഇവ പാടമിട്ടവനെപ്പോഴും മഅമൂന. ഓ മോനെ, നീ പൊന്നാര ഹബീബ് റസൂലുള്ളാഹിനെ ഒരു സാധാരണ മനുഷ്യനാണെന്ന് നീ വിലയിരുത്തണ്ട, അങ്ങനെ നീ വിശ്വസിക്കണ്ട. പൊന്നാര ഹബീബിനെ വിശ്വസിക്കേണ്ട മുറപ്രകാരം നീ വിശ്വസിക്കണം, ആദരിക്കേണ്ട മുറപ്രകാരം നീ ആദരിക്കണം. ആ ഹബീബിന്റെ മഹത്വങ്ങളും അവിടുത്തെ ശ്രേഷ്ഠതകളും പോരിശകളും നീ അറിയേണ്ട വിധത്തിൽ അറിയണം, അത് നീ ഉൾക്കൊള്ളണം. എന്നാലേ വിശ്വാസം പരിപൂർണമാവുകയുള്ളൂ. ആ ഹബീബിന്റെ ജനനം തന്നെ സുന്നത്ത് കർമ്മം ചെയ്യപ്പെട്ടവരായിട്ട്, കണ്ണിന് സുർമയിടപ്പെട്ടവരായിട്ട്, ആ ഹബീബിന്റെ ജനന സമയത്ത് അത്ഭുതങ്ങളേറെ ഇവിടെ സംഭവിച്ചു പോയി. സുബ്ഹാനല്ലാഹ്, ബിംബങ്ങൾ തലകുത്തി വീണു, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ കെട്ടുപോയി, സാപതടാകം ഒരിക്കലും വറ്റിപ്പോവാത്ത നദി. റബീഉൽ അവ്വൽ 12 ആ പൊന്നാര ഹബീബ് തിങ്കളാഴ്ച സുബ്ഹിയോടടുത്ത സമയത്ത് ഇവിടെ ജനിച്ചു വീഴുമ്പോൾ ആ സാപതടാകം വറ്റിപ്പോയി. അത്ഭുതം, അത്ഭുതം. ഇതൊരു കെട്ടുകഥയല്ല. സൈനുദ്ദീൻ മഖ്ദൂം അൽ-മഅബരി തങ്ങൾ കഴിഞ്ഞ കാല ചരിത്രങ്ങളൊക്കെയും മഹാനവർകൾ ആ ഗ്രന്ഥങ്ങളൊക്കെയും ശേഖരിച്ചുകൊണ്ടത് സമാഹരിച്ച ഒരു മൗലിദാണ്. ഏത്? മങ്കൂസ് മൗലിദ്, ഞാനും നിങ്ങളും ഓതുന്ന മൗലിദ്. ആ മൗലിദ് ഓതുന്നതിലേറെ ഫലമുണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. നബിമേൽ സ്വലാത്തോതുന്ന പക്ഷം ഒന്ന്, അവനുണ്ട് 10 സ്വലാത്ത് റബ്ബിൽ നിന്ന്. ഇത് മലയാളത്തിലുള്ളൊരു മൗലിദാണ്. ഈ മലയാളത്തിൽ പറയുമ്പോൾ നമുക്കൊക്കെയും വിഷയം മനസ്സിലാകുന്നുണ്ട്. പക്ഷേ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അറബിയിൽ ഇവിടെ ശേഖരിച്ചു എന്ന് മാത്രം. മൗലിദിന്റെ മഹത്വമൊന്നും ധാരാളം പറയാൻ ഇവിടെ സമയമില്ല, അവസരമില്ല, ആ ഭാഗത്തിലേക്ക് കടക്കുന്നില്ല. പൊന്നാര ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനങ്ങളും മാനങ്ങളും മഹത്വങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോവുകയാണ്, അല്ലേ? ഏകദേശം 10-20 വർഷം മുമ്പ് ഇവിടെ ഒരു കുട്ടികളുടെ പരിപാടി, മദ്രസ വിദ്യാർത്ഥികളുടെ മീലാദ് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ സ്വലാത്ത് വാർഷികം എന്ന് പറഞ്ഞിട്ടോ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. കുട്ടികളുടെ റബീഉൽ അവ്വലിന്റെ പരിപാടി തന്നെ ഈ മേർലഗുഡയിലെ കുട്ടികൾ നമ്മുടെ കേന്ദ്ര മദ്രസയിൽ വന്ന് അവിടെ മീലാദ് പരിപാടിയിൽ സംബന്ധിക്കുകയും കലാമത്സരങ്ങളൊക്കെയും നടന്നുകൊണ്ടിരുന്നു. പക്ഷേ
അല്ലാഹുവിന്റെ തീരുമാനം ഇവിടെ മീലാദും റബീഉൽ അവ്വലിന്റെ പരിപാടികളും മൗലിദുകളും റസൂലുള്ളാഹിന്റെ മദ്ഹ് കീർത്തനങ്ങളും ഒരു വിഭാഗം അത് നശിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഒരുങ്ങിയിരിക്കുമ്പോൾ അല്ലാഹുവിന്റെ തീരുമാനം ഈ നാട്ടിൽ ഒരു മദ്രസയിൽ, കേന്ദ്ര മദ്രസയിൽ ഇത് വെച്ചാൽ പോരാ, ഇത് നാർലകുട്ടിയിലും നടക്കണം, ഇത് വട്ടപ്പാടിയിലും നടക്കണം, ഇത് പെരുപേരിലും നടക്കണം, ഇത് നായപട്ടണത്തും നടക്കണം, ഇത് പലയിടങ്ങളിലൊക്കെയും നടക്കണം. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ തീരുമാനമാണ്. വറഫഅനാ ലക ദിക്റക യാ റസൂലല്ലാഹ്, തങ്ങൾക്കുള്ളതായ പറച്ചലിനെ നാം എവിടെയും കുറച്ചിട്ടില്ല നബിയേ. തങ്ങളെ കുറിച്ച് മീലാദ് വേണ്ട, കുട്ടികളുടെ മീലാദ് പ്രോഗ്രാം വേണ്ട, മൗലിദ് വേണ്ട, മദ്ഹുർ റസൂൽ പ്രഭാഷണം വേണ്ട, ഹുബ്ബുർ റസൂൽ പ്രഭാഷണം വേണ്ട എന്നാരെങ്കിലും മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ മാത്രം ഇരിക്കട്ടെ. അല്ലാഹുവിന്റെ തീരുമാനം വറഫഅനാ ലക ദിക്റക, നബിയേ ഖിയാമത്ത് നാൾ വരെ തങ്ങളുടെ പറച്ചല്ല നാം ഉയർത്തിയിട്ടുണ്ട്, എവിടെയും കുറച്ചിട്ടില്ല നബിയേ, എവിടെയും ചുരുക്കിയിട്ടില്ല നബിയേ. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹിനെ പറയാതെ അല്ലാഹ് ഒരിടത്തും ബാക്കി വെച്ചിട്ടില്ല. അല്ലാഹുവിനെ എവിടെ പറയുന്നുണ്ടോ അവിടെയൊക്കെയും പൊന്നാര റസൂലുള്ളാഹിനെ പറഞ്ഞിട്ടുണ്ട്. 5 വഖത്ത് നിസ്കാരം അത് അല്ലാഹുവിന് വേണ്ടിയാണ്, യജമാനനായ റബ്ബിന് വേണ്ടിയാണ് സുജൂദ് ചെയ്യുന്നത്. എങ്കിലും ആ നിസ്കാരത്തിന് വേണ്ടി വിളിക്കുമ്പോൾ ഈ നമ്മുടെ നാട്ടിലല്ല, കർണാടകയിലല്ല, ഇന്ത്യയിലല്ല, ഗൾഫ് കൺട്രികളിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള പള്ളികളിലെ അല്ലെങ്കിൽ വീട്ടിന്റെ ഉള്ളിൽ നിസ്കരിക്കുന്നവർ ബാങ്ക് വിളിക്കുമ്പോൾ പള്ളി മിനാരങ്ങളിൽ നിന്ന് അതാ ബാങ്കിന്റെ മന്ത്രധ്വനികൾ കേൾക്കുമ്പോൾ നമുക്ക് കേൾക്കുന്നു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാന്റെ കൂടെ തന്നെ ശേഷം വിളിച്ചു പറയുന്നു അള്ളാന്റെ തീരുമാനം അതാണ്. എന്റെ കൂടെ ഞാൻ ഏറ്റവും സ്നേഹിച്ച, ഞാൻ ഏറ്റവും ആദരിച്ച, ഞാൻ ഏറ്റവും ബഹുമാനം കൽപ്പിച്ച എന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് വേണം. മുഹമ്മദുൻ സാഹിബു തബ്ലീഗ് ഖാതിമുഹു വസാദിറുൽ അവ്വലിൽ മഖറൂനു ബിൽ ഖിദമി മൗലായ മുഹമ്മദ് സാഹിബ് തബ്ലീഗ് ഖാതിമുഹു, പ്രവാചകരിൽ അവസാനമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നത് എങ്കിൽ വസാദിറുൽ അവ്വലുൽ മഖറൂനു ബിൽ ഖിദമി, ഖദീമായ അല്ലാഹുവിന്റെ പേരിന്റെ കൂടെ ആദം നബി അലൈഹിസ്സലാമിനെ പടക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് വെച്ചിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അർശിന്റെ ആ കവാടത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആദം നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് ചോദിച്ചു, അല്ലാഹ് അർശിൽ നിന്റെ പേരിന്റെ കൂടെ ഒരു പേരിനെയും നീ ചേർത്തിട്ടുണ്ടല്ലോ അല്ലാഹ്, അത് ആരുടെ പേരാണ് അല്ലാഹ്? സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുന്നത്, ഇത് അവസാന കണ്ണിയായ പ്രവാചകരിൽ അവസാനത്തെ ഖാതിമുൻ നബിയീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണിത്. ആ ആദം നബി അലൈഹിസ്സലാം സുബ്ഹാനല്ലാഹ് ഹവ്വാ ബീവിയെ വിവാഹം കഴിക്കുമ്പോ ഹവ്വാ ബീവി
ഹവ്വാ ബീബിക്ക് കൊടുത്ത മഹറാണ്. ഇന്ന് നാം മഹർ കൊടുക്കുമ്പോൾ കല്യാണത്തിൻ്റെ സദസ്സിൽ സ്വർണമോ വെള്ളിയോ മറ്റെന്തെങ്കിലും കൊടുക്കുന്നുവെങ്കിൽ നമ്മുടെ ആദ്യ പിതാവ് ആദം നബി അലൈഹിസ്സലാം, നമ്മുടെ ആദ്യത്തെ ഉമ്മ ഹവ്വാ ഉമ്മക്ക് വിവാഹം കഴിക്കുന്ന ചടങ്ങിൽ കൊടുത്ത മഹർ, അത് പൊന്നാര മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയാണ്. ആ 10 സ്വലാത്താണ് മഹറായിട്ട് അവിടെ നടപ്പിൽ വരുത്തിയത്. ഈ സ്വലാത്തിൻ്റെ മജ്‌ലിസാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആ സ്വലാത്തിൻ്റെ വാർഷികമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞു വന്ന വിഷയം ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകമെമ്പാടും പറയണം, റസൂലുള്ളാഹിനെ പ്രശംസിക്കണം, പ്രകീർത്തിക്കണം, റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടണം, പറയണം എന്നാണ് അല്ലാഹുവിൻ്റെ തീരുമാനം. നിസ്കാരത്തിലും റസൂലുള്ളാഹിനെ ഓർക്കണം. അത്തഹിയാത്തിൽ ഇരുന്നു കൊണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയൂ, ഓ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നബിയേ, തങ്ങൾക്ക് സലാം. 1400 വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായ മദീനയുടെ പച്ചക്കുബ്ബയുടെ താഴ്വരയിൽ റൗളയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ നിസ്കരിക്കുന്നവരും അത്തഹിയാത്തിൽ വിളിക്കുകയാണ്, വിളിച്ചുകൊണ്ട് സലാം പറയുകയാണ്. വഫാത്തായ റസൂലുള്ളാഹിനെ വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നവർ വരെ അത്തഹിയാത്തിൽ അവരും വിളിക്കുന്നു, അസ്സലാമു അലൈക അയ്യുഹൻ നബി, ഓ നബിയായവരെ തങ്ങൾക്ക് സലാം. അങ്ങനെ വിളിച്ചില്ലെങ്കിൽ അവന്റെ നിസ്കാരം നിസ്കാരമല്ല. അല്ലാഹുവിൻ്റെ തീരുമാനമാണ് നിസ്കാരത്തിൽ റസൂലുള്ളാഹിനെ വിളിക്കണം. ഇനി വെള്ളിയാഴ്ച ഖുത്ബ ഓതുന്നു, സുബ്ഹാനല്ലാഹ്, ലോകത്തുള്ള എല്ലായിടങ്ങളിലും മുസ്ലിമീങ്ങൾ വസിക്കുന്ന പള്ളികളുള്ള സ്ഥലത്തൊക്കെയും ജുമാ നിലനിർത്തപ്പെട്ട സ്ഥലത്തൊക്കെയും അതേ ജുമാ ഖുത്ബ ഓതുമ്പോൾ ഖതീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലാതെ ഖുത്ബയല്ല. ഞാനും നിങ്ങളും ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല, ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ടില്ല. സ്വലാത്തിനുള്ള പവർ എന്താണ്? പൊന്നാര ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്നതിനെയും കേൾക്കുന്നതിനേക്കുമുള്ള പവർ എത്രയാണ്? ചെറുതല്ല. റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയൽ ഹയാത്ത് കാലത്ത് പറഞ്ഞ സ്വഹാബാക്കളില്ലേ, റസൂലുള്ളാഹിക്ക് വല്ലാതെ ഇഷ്ടമായി. റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞപ്പോ പാടിയപ്പോ മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു കിടാക്കവിടെ ഇരിക്കണു, മിണ്ടാതെ ഒരു ജാഗത്തിരിക്കണു, അറിഞ്ഞില്ലേ? കളിച്ചങ്ങ് നാളെ പ്രൈസ് ഇല്ല നോക്കല്ല, എല്ലാവരും കൈകേട്ടിരിക്കില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പ്രഗൽഭ സ്വഹാബിയാണ്. പൊന്നാര ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടാൻ തുടങ്ങി. നാം മൗലിദിൽ പാടുന്നത് പോലെ തന്നെ വേറെന്തുമല്ല, പുതിയതെന്തുമല്ല, വളരെ അത്ഭുതകരമായ മദ്ഹാണ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പൊന്നാര ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം നോക്കിക്കൊണ്ട് പാടി മൗലിദോദി. വഅഹ്സന മിൻക ലം തറഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ വഅഹ്സന മിൻക ലം തറഖത്തു ഐനി.
നബി തങ്ങളെപ്പോലെ വളരെ നല്ലവരായ സ്വഭാവത്തിൻ്റെ വിഷയത്തിലും പെരുമാറ്റത്തിൻ്റെ വിഷയത്തിലും ശരീരപ്രകൃതിയുടെ വിഷയത്തിലും എല്ലാ വിഷയത്തിലും തങ്ങളെപ്പോലെ ഏറ്റവും നല്ലവരെ നബിയെ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല നബിയേ. ഇമാം ബുസൂരി തങ്ങൾ അത് തന്നെയല്ല പറഞ്ഞത്, ഫഖന്നബീന ഫീ ഖൽഖിൻ വഫീ ഖുലൂഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി. സൃഷ്ടി സ്വഭാവകല ഔദാര്യ സർവദിലും സർവപ്രവാചകരിൽ ഉത്കൃഷ്ടരായ നബി. മദീനയിലേക്ക് മൗലായ ആ സൗണ്ട് കുറച്ചും കൂട്ടിയിട്ടായിരിക്കട്ടെ അവലെ, കുറച്ചും കൂട്ടിയിട്ടായിരിക്കട്ടെ. ഏതായാലും നമ്മളെ സൗണ്ട് പോയി, നിങ്ങളെ ബോക്സിൻ്റെ സൗണ്ട് ഇരിക്കട്ടെ. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം സൃഷ്ടിപ്പിൻ്റെ വിഷയത്തിലും സ്വഭാവത്തിൻ്റെ വിഷയത്തിലും അറിവിൻ്റെ വിഷയത്തിലും ബഹുമാന ആദരവിൻ്റെ വിഷയത്തിലും എല്ലാ നബിമാരിലും പൊന്നാര ഹബീബ് ഉത്കൃഷ്ടരാൻ, ഉയർന്ന പദവിയിലാണ്. ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങൾ പാടി, വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ. നബിയെ തങ്ങളെപ്പോലെ മുഞ്ചുള്ള ഭംഗിയുള്ള ഒരു കുഞ്ഞിനെയും ഒരു ഉമ്മയും ഇതുവരെ പ്രസവിച്ചിട്ടില്ല നബിയേ. എങ്ങനെ? തങ്ങളെപ്പോലെ ഭംഗിയുള്ള, ചന്തമുള്ള, അന്തമുള്ള, വളരെ ബ്യൂട്ടിഫുൾ ആയ, വളരെ ഗ്ലാമറുള്ള, വളരെ സൗന്ദര്യം നിറഞ്ഞ, സൗന്ദര്യത്തിൻ്റെ നിറകുടമായ മുത്തു മുഹമ്മദ് മുസ്തഫ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെയുള്ള ഒരു കുഞ്ഞിനെയും ഒരു ഉമ്മ പ്രസവിച്ചിട്ടില്ല നബിയേ. ഇതാരാണ് പാടുന്നത്? ഹസ്സാൻ ബിൻ സാബിത്താണ്. എന്നിട്ട് പറയുന്നു, ഖുലിഖത മുബറഅൻ മിൻ കുല്ലി ഐബി. നബി തങ്ങളിൽ ഒരു കുറവുമില്ല, ഒരു ന്യൂനതയുമില്ല, ഒരു വീക്ക്നെസ്സുമില്ല, ഒരു പോരായ്മയുമില്ല. كأنك قد خلقت كما تشاء. തങ്ങൾ എങ്ങനെയാണോ ഉദ്ദേശിച്ചത് അങ്ങനെ തന്നെ അല്ലാഹു തങ്ങളെ ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഒരു കുറവുമില്ല. ഞങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ചില ആൾക്കാർ, ചില യുവാക്കളും ചില യുവതികളൊക്കെ വിചാരിക്കും ഞങ്ങനെ ലോകസുന്ദരികൾ, ലോകസുന്ദരന്മാർ ഞങ്ങൾ തന്നെ വിചാരിക്കും. ചിലപ്പോൾ കണ്ണാടിൻ്റെ മുമ്പിൽ നോക്കി എല്ലാവരും ചന്ത തന്നെ കാണുന്നവർ, എല്ലാവരും ചന്തമുള്ളവർ. കണ്ണാടിൻ്റെ മുന്നിൽ നോക്കുമ്പോഴേക്ക് അവൻ്റെ മനസ്സിൽ വിചാരിക്കും ഞാൻ ചന്തം. ഇല്ല, എല്ലാ ചന്തത്തിനെയും കവച്ചു വെക്കുന്ന ഹബീബിൻ്റെ സൗന്ദര്യം, ഹബീബിൻ്റെ വർണ്ണം എത്രയാണ്, അതിവിടെ പറഞ്ഞാലുണ്ടോ തീരുന്നത്? സൈനുദ്ദീൻ മഖ്ദൂമുൽ മഅബരി തങ്ങൾ പറഞ്ഞില്ലേ, അന്ത തത്ലു ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽവാ അശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി. നിർത്തൻ്റെ സമയമാകുമ്പോൾ പറഞ്ഞോളണം അല്ലേ? എത്ര മണിക്ക് പേരാണോ ഒന്ന് ഇഷാർത്താക്കണം, ഒരു 10 മിനിറ്റ് മുന്നേ ഇഷാർത്താക്കണം ഉസ്താദ്. അതെ. നബിയെ വഫാത്തായ മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് സൈനുദ്ദീൻ മഖ്ദൂമി തങ്ങൾ പറയുന്നു, അന്ത തത്ലുഉ ബൈനനാ, ഞങ്ങൾക്കിടയിൽ നബിയെ തങ്ങൾ ഉദിച്ചു വന്നു. അതൊരു ബഹുമാനത്തിൻ്റെ, ആദരവിൻ്റെ ഒരു ഉപയോഗമാണ്, പ്രയോഗമാണ്.
ഞങ്ങൾക്കിടയിൽ നബിയെ തങ്ങൾ ഉദിച്ചു വന്നു. വാനലോകത്തുള്ള കോടാനക്കോടി നക്ഷത്രങ്ങൾക്കിടയിൽ അതേ 14ാമത്തെ രാത്രിയുടെ പൂർണ്ണ ചന്ദ്രൻ ഉദിച്ചു വരുന്നത് പോലെ അതേ കോടാനക്കോടി നക്ഷത്രങ്ങൾക്കിടയിൽ വളരെ പൗർണമി ചന്ദ്രൻ എങ്ങനെ പ്രകാശം കൊണ്ട് തിളങ്ങി വരുന്നു, അതുപോലെ വന്നു നബിയേ. സൈനുദ്ദീൻ മഖ്ദൂബിൽ മഅ്ബരി തങ്ങൾ നിർത്തുന്നില്ല. ബൽ വ അശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. കോടാനക്കോടി നക്ഷത്രത്തിൻ്റെ ഇടയിൽ 14ാം രാവിലത്തെ ചന്ദ്രൻ തിളങ്ങി വന്നതുപോലെ പ്രകാശിച്ചു വന്നതുപോലെ അല്ല, അതിനേക്കാൾ വളരെ പോരിശയുള്ളവരായിട്ടാണ് നബിയേ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ഉദിച്ചു വന്നത് നബിയേ. സുബ്ഹാനല്ലാഹ്, എത്ര മഹാന്മാർ ഹബീബായ റസൂലുള്ളാഹിനെ വർണ്ണിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് പാരായണം നടത്തി. നമുക്കറിയാമല്ലോ, സൗദിയിൽ, അതേ സൗദി അറേബ്യയിൽ, മക്കയിലും മദീനയിലും ഒരു കാലത്ത് റബീഉൽ അവ്വൽ വരുമ്പോ മൗലിദ് ഓതിയിരുന്നു. റസൂലുള്ളാഹിന്റെ മദ്ഹ് കീർത്തനങ്ങളെ മദീനയിൽ മസ്ജിദുൻ നബവിയിൽ വെച്ച് പറഞ്ഞിരുന്നു. ഇന്ന് നടക്കും പോലെയുള്ള ഹദ്ദാദ് റാത്തീബ് മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ മഹാനായ മുഹമ്മദ് മാലിക് തങ്ങൾ അവിടെ ദർസ് നടത്തിയ വലിയ മഹാനാണ്. മുഹമ്മദ് മാലിക് മഹാനവർകൾ എല്ലാ മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷവും ദർസിൽ വെച്ച് തന്നെ ഇന്നിവിടെ നാം പള്ളികൾ നടത്തുന്ന ഹദ്ദാദ് റാത്തീബ് അത് ചൊല്ലിയിരുന്നു. സൗദിയിൽ ഇന്നത്തെ ഭരണം അത് വഹാബിസത്തിന്റെ ഭരണമാണ്. അത് അല്ലാഹുവിന്റെ ഖളാഉം വിധിയും അങ്ങനെയാണ്. പക്ഷേ എന്തെങ്കിലും ഒരു ഖൈറതിന്റെ പിന്നിലുണ്ടാകും. പക്ഷേ ആ മക്കയിലും മദീനയിലും അഹ്ലുസുന്നയുടെ ആശയവും ആദർശവുമായിരുന്നു ഒരു കാലഘട്ടത്തുണ്ടായത്. സുബ്ഹാനല്ലാഹ്, മദീനയിലെ റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബ അതിന്ന് ബാക്കിയുണ്ടെങ്കിൽ ചോദിക്കട്ടെ, ഉഹുദ് മരുഭൂമിയിൽ, ഉഹുദ് രണാങ്കളത്തിലെ ഉഹുദിന്റെ പട നടന്ന ആ കമ്പൗണ്ടിൽ സുബ്ഹാനല്ലാഹ് ഗ്ലാസിന്റെ പുറത്ത് വെച്ച് ആ ഉഹുദിന്റെ രണാങ്കളം, ആ യുദ്ധം നടന്നതായ പോർക്കളം, അതേ ഉംറയ്ക്ക് വേണ്ടി സിയാറത്തിന് വേണ്ടി പോകുന്നവർക്ക് കാണാൻ പറ്റുന്നുവെങ്കിൽ അവിടെയുണ്ട് ഹംസത്തുൽ കറാർ. ആ ഹംസത്തുൽ കറാറിന്റെ ഖബർ തൊട്ടടുത്ത് കാണുകയാണ്. പക്ഷേ കാലങ്ങൾക്ക് മുമ്പ് ഹംസത്തുൽ കറാർ പൊന്നാര ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ എളാപ്പ, ആ എളാപ്പയെ വളരെ നിഷ്ഠൂരമായ നിലയ്ക്ക് വളരെ ക്രൂരതയോടുകൂടി ചതി പ്രയോഗിച്ചുകൊണ്ടാണ് കൊന്നതല്ലേ ചരിത്രം നമുക്കറിയാം. ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. ആ ഉഹുദിന്റെ രണഭൂമി, ഉഹുദ് യുദ്ധം നടന്ന ഭൂമി, ആ പോർക്കളം പാപികളായ നമുക്ക് കാണുമ്പോ കണ്ണീരുറ്റി പോവുകയാണ്. ആ ഹംസത്തുൽ കറാറിന്റെ ഖബർ അവിടെ കാണുന്നു, പക്ഷേ ഉയർത്തിക്കെട്ടിട്ടില്ല. ഒരു കാലത്ത് ഹംസത്തുൽ കറാറിന്റെ ഖബറിന്റെ മുകളിൽ കുബ്ബയുണ്ടായിരുന്നു. അതേ വഹാബിസം അതിനെ തകർത്തതാണെന്ന് ചരിത്രം പറയുന്നു, സംശയമില്ല.